കശ്മീരിനെ ഒഴിവാക്കി തലയില്ലാത്ത ഭാരതത്തിന്റെ ഭൂപടം വാർഷിക ഡയറിയിൽ അടിച്ചിറക്കി കേരള ഹൈക്കോടതി അഭിഭാഷക. കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി. കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ ആർ പ്രശാന്ത് കുമാറാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി രേഷ്മ നോക്കാം. ഈ വാർത്തയിലേക്ക് അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഈ വർഷമിറക്കിയ വാർഷിക ഡയറിയിലാണ് പ്രത്യക്ഷത്തിൽ ജമ്മു കാശ്മീരിനെ ഒഴിവാക്കി ഭാരതത്തിന്റെ വികലമായ ഭൂപടം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളും വിവിധ നിറങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഭൂപടത്തിൽ ജമ്മു കാശ്മീരും ലഡാക്കും അത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പകരം രാജ്യത്തിന് പുറത്തെന്ന പ്രതീതിയിൽ കറുത്ത കുത്തുകളിൽ മാത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഹൈക്കോടതി ക്രിസ്മസ് അവധിക്ക് ശേഷം തുറന്നപ്പോൾ വിതരണം ചെയ്ത ഡയറിയിലാണ് ഗുരുതരമായ പിശക്. എന്നാൽ സംഭവം പുറത്തറിഞ്ഞതോടെ വികലമായി ചിത്രീകരിച്ച ഭൂപടമടങ്ങുന്ന 66-ാം പേജ് നീക്കം ചെയ്താണ് പിന്നീട് ഡയറി വിതരണം ചെയ്തത്. ഡയറിയിൽ ഭാരതത്തിന്റെ വികലമായ ഭൂപടം ഉൾപ്പെടുത്തിയതിനെതിരെ കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആർ പ്രശാന്ത് കുമാർ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ചൈന ഓക്യുപ്പൈഡ് ടെറിട്ടറി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിയമപ്രകാരം അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല. അതായത് ഈ സെക്ഷൻ 152, സെക്ഷൻ 196 ആൻഡ് സെക്ഷൻ 353 ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ഇതൊരു ഒഫൻസാണ്. ഭാരതത്തിൻ്റെ മാപ്പ് ഇങ്ങനെ തെറ്റായി ഡെപ്പിക്റ്റ് ചെയ്യുന്നത് തെറ്റായ സിഗ്നൽസാണ് കൊടുക്കുന്നത്. അതങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്. ഡയറിയിൽ ജമ്മു കാശ്മീർ അടക്കം പാകിസ്ഥാന്റെ ഭാഗമെന്ന് തോന്നിപ്പിക്കും വിധമാണ് ഭാരതത്തിന്റെ ഭൂപടം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൊസൈറ്റി ഭരണസമിതിക്ക് വീഴ്ച പറ്റിയതായി മുൻ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് ഷീലാദേവി ആരോപിച്ചു. ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് വേണമല്ലോ കരുതേണ്ടത്. തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതാണ്. എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് അവരത് വിശകലനം ചെയ്യേണ്ടതാണ്, ചോദിക്കേണ്ടതാണ്. ഇത് ആരാണ് ഇതിൻ്റെ ഈ ഡയറി അടിക്കുന്ന എല്ലാത്തിനും ഓരോ സബ് കമ്മിറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഡയറി അടിക്കുന്നതിന് വെച്ചിരുന്ന സബ് കമ്മിറ്റി ആരാണെന്ന് എനിക്കറിയില്ല. അവരാണ് അതിൻ്റെ ഉത്തരവാദികൾ. അവരിതിന് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ജനം, കൊച്ചി.